ചിറയിൻകീഴ് താലൂക്ക് ഓഫീസിൽ സ്വാതന്ത്ര്യ ദിനാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. താലൂക്ക് തഹസീൽദാർ വേണു ദേശീയ പതാക ഉയർത്തി. താലൂക്ക് ഓഫീസ് ഉദ്യോഗസ്ഥരും മറ്റു ജീവനക്കാരും ആഘോഷ പരിപാടിയിൽ പങ്കെടുത്തു. സ്വാതന്ത്ര്യ വാർഷികത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഇന്ത്യ എന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ ഒരു ജനാധിപത്യ രാജ്യമാണ്. ഈ ജനാധിപത്യ രാജ്യം നമ്മുടേതായി മാറിയത് 1947 ഓഗസ്റ്റ് 15 ഏകദേശം 1000 വർഷക്കാലം വിദേശ ആധിപത്യത്തിന് കീഴിൽ കഴിഞ്ഞിരുന്ന ഇന്ത്യ എന്ന മഹാരാജ്യം ചെറുതും വലുതുമായ ചെറുത്തുനിൽപ്പുകൾക്ക് ഒടുവിൽ വൈദേശിക ശക്തികളെ പൂർണ്ണമായും ഇന്ത്യ എന്ന രാജ്യത്തു നിന്നും കാട്ടിക്കൊണ്ട് അല്ലെങ്കിൽ നീക്കം ചെയ്തുകൊണ്ട് ആണ് നമുക്ക് സ്വാതന്ത്ര്യം ലഭിച്ചത്. ആ സ്വാതന്ത്ര്യം നമുക്ക് നേടിത്തരുന്നതിന് മഹത്തായ ധീരമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച ധാരാളം മഹാരഥന്മാർ നമുക്കുണ്ട്. മഹാത്മാഗാന്ധി, ജവഹർലാൽ നെഹ്റു, മൗലാന അബ്ദുൽ കലാം ആസാദ്, അതോടൊപ്പം തന്നെ സർദാർ വല്ലഭായ് പട്ടേൽ, അങ്ങനെ നിരവധി, സരോജിനി നായിഡു, പിന്നെ ലാലാ ലജപത് റായി, ബങ്കിംചന്ദ്ര ചാറ്റർജി, അതോടൊപ്പം തന്നെ ബാലഗംഗാധര തിലകൻ, ഗോപാലകൃഷ്ണ ഗോഖലെ, നിരവധി. അതായത് കേരളത്തിലും അതിൻ്റെ അലയൊലികൾ വളരെ ശക്തമായിരുന്നു. നമ്മുടെ വിഭിന്നങ്ങളായ സംസ്കാരവും മതവും ജാതിയും രാഷ്ട്രീയവും ഒക്കെ ഉണ്ടായിരുന്നിട്ടും അതിനെയെല്ലാം കൂടി കോർത്തിണക്കിക്കൊണ്ട് 1947 ഓഗസ്റ്റ് 15 സ്വതന്ത്രമായ ഇന്ത്യക്ക് 50 ഒരു ഭരണഘടന ഉണ്ടായി. അതോടൊപ്പം തന്നെ സംസ്ഥാനങ്ങളെ ഭാഷയുടെ അടിസ്ഥാനത്തിൽ വേർതിരിച്ച് വിഭജിച്ച് ഇന്ത്യ എന്ന മഹാരാജ്യം വൈവിധ്യങ്ങളുടെ ഒരു രാജ്യമായി മാറി. HP News, ആറ്റിങ്ങൽ.